हाय फ्रेंड्स, नाम ई वीडियो डिस्कस आर्मेचर वाइंडिंग टॉपिक ने पटियां आर्मेचर वाइंडिंग आर्मेचर वाइंडिंग डीसी जनरेटर आर्मेचर वाइंडिंग पर्पस ईएमएफ जनरेट इतना मैग्नेटिक फील्ड फ्लक्स लाइन्स कट ईएमएफ जनरेट आर्मेचर वाइंडिंग रु रीतील वाइंडिंग लैप वाइंडिंग രണ്ടാമത്തേത് वेव वाइंडिंग लैप वाइंडिंग एंड वेव वाइंडिंग രീതിയിൽ രണ്ട് രീതിയിലാണ് നമുക്ക് ആർമേച്ചർ വൈൻഡിംഗ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മൾ വൈൻഡിംഗ് ചെയ്യുന്നത് അപ്പോൾ ഈ ലാപ്പ് വൈൻഡിംഗ് വേവ് വൈൻഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ നിങ്ങൾ പഠിച്ച സമയത്ത് അതിന്റെ ഫിഗർ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാവും ഇങ്ങനെയാണ് ലാപ്പ് വൈൻഡിംഗ് ഉണ്ടായിരുന്നത് वेव वाइंडिंग ई रीतील वेव वाइंडिंग इट्स सिमिलर टू ए लैप इट्स सिमिलर टू वेव एक्चुअली എന്താണ് ലാപ്പ് വേവ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ ആർമേച്ചറിലെ വൈൻഡിംഗ് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു അവിടെയാണ് നമുക്ക് ഈ ലാപ്പ് വൈൻഡിംഗിന്റെയും വേവ് വൈൻഡിംഗിന്റെയും ആക്ച്വൽ ഡിഫറൻസ് വരുന്നത് നമുക്ക് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സ് ഉണ്ട് ആർമേച്ചറിൽ നിന്നുള്ള ഔട്ട്പുട്ട് പോവുക കമ്മ്യൂട്ടേറ്ററിലേക്കാണ് കമ്മ്യൂട്ടേറ്ററിന്റെ സെഗ്മെന്റ്സിലേക്കാണ് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സ് നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുക ഇതും ഇവിടെയും ഇതേപോലെ കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സിലേക്കാണ് ആര് പോകുന്നത് നമ്മുടെ ആർമേച്ചർ വൈൻഡിംഗിന്റെ ടെർമിനൽ കണക്ഷൻ പോകുന്നു സോ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ആർമേച്ചർ വൈൻഡിംഗ് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ദാറ്റ്സ് എ ഡിഫറൻസ് മെയിൻ ഡിഫറൻസ് അപ്പോൾ ലാപ്പ് വൈൻഡിംഗിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് ടു എൻഡ്സ് ഓഫ് എൻ ആർമേച്ചർ വൈൻഡിങ് നമ്മൾ ഒരു ആർമേച്ചർ വൈൻഡിങ്ങിൻ്റെ ഒരു എൻഡ് ഇതാണ് അടുത്ത എൻഡ് ഇതാണ് ഇവിടെ ഇവിടെ ഒരു എൻഡ് ഇതാണ് അടുത്ത എൻഡ് ഇതാണ് ഈ ഒരു വൈൻഡിങ്ങിൻ്റെ കേസ് എടുക്കുമ്പോൾ അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക ഇതിൻ്റെ രണ്ട് എൻഡും കണക്ട് ചെയ്തിരിക്കുന്നത് അഡ്ജസൻ്റ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റിലേക്കാണ് ഒരു ആർമേച്ചർ കോയിലിൻ്റെ രണ്ട് എൻഡും കണക്ട് ചെയ്തിരിക്കുന്നത് അഡ്ജസൻ്റ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റ്സിലേക്കാണ് എന്നാൽ വേവ് വൈൻഡിങ്ങിൽ അങ്ങനെ ഇവിടെ നമുക്ക് ഒരുപാട് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സ് അതിൻ്റെ ഇടയിൽ വരും വേവ് വൈൻഡിങ്ങിൽ രണ്ട് ഒരു ലാപ്പ് വൈൻഡിങ്ങിൻ്റെ രണ്ട് എൻഡ് സോറി ഒരു വൈൻഡിങ്ങിൻ്റെ രണ്ട് എൻഡ് കണക്ട് ചെയ്തിരിക്കുന്നത് അഡ്ജസൻ്റ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെൻറ്റ്സിലല്ല മറിച്ച് അഡ്ജസൻ്റ് പോൾസിലെ ഒരേ പൊളാരിറ്റിയുള്ള ഇവിടെ നമുക്ക് പോൾസ് ഉണ്ടാവും ഈ ഒരേ പൊളാരിറ്റിയുള്ള ഇവിടെ ഉള്ള പൊളാരിറ്റി നോർത്ത് പോൾ ആയിരിക്കും ഇവിടെ ഉള്ള പൊളാരിറ്റി നോർത്ത് പോൾ അല്ലെങ്കിൽ സൗത്ത് പോൾ ഒരേ പൊളാരിറ്റിയുള്ള അഡ്ജസൻ്റ് പോൾസിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റിലായിരിക്കും വേവ് വൈൻഡിങ് കണക്ട് ചെയ്തിരിക്കുന്നത് ലാപ്പ് വൈൻഡിങ് കണക്ട് ചെയ്തിരിക്കുന്നത് അഡ്ജസൻ്റ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റിൽ വേവ് വൈൻഡിങ് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരേ പൊളാരിറ്റിയുള്ള അഡ്ജസൻ്റ് പോൾസിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സിലാണ് ഇവിടെ ഒരേ കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ആണ് പക്ഷേ ഇവിടെ ഒരേ പൊളാരിറ്റിയാണ് പോൾസിൻ്റെ പൊളാരിറ്റിയാണ് അതാണ് ലാപ്പ് വൈൻഡിങ്ങും വേവ് വൈൻഡിങ്ങും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് വിത്ത് റെസ്പെക്ട് ടു കണക്ഷൻ അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇതൊരു ലാപ്പ് ഫോർമാറ്റിൽ വരും ഇത് വേവ് ഫോർമാറ്റിൽ വരും റെഡി സോ ഇനി ഈ ലാപ്പ് വൈൻഡിങ്ങിൻ്റെയും വേവ് വൈൻഡിങ്ങിൻ്റെയും മറ്റൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്പർ ഓഫ് പാരലൽ പാത്സ് പാരലൽ പാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പാസ് ചെയ്യാനുള്ള പാത്ത് കറണ്ട് പാരലായിട്ട് എത്ര പാത്തിലൂടെ പാസ് ചെയ്യാൻ പറ്റും ദാറ്റ്സ് എ നമ്പർ ഓഫ് പാരലൽ പാത്സ് നമ്പർ ഓഫ് പാരലൽ പാത്സ് ലാപ്പ് വൈൻഡിങ്ങിലാണെങ്കിൽ നമ്പർ ഓഫ് പാരലൽ പാത്ത് എന്ന് പറയുന്നത് ഇതിനകത്ത് എത്ര നമ്പർ ഓഫ് പോൾസ് ഉണ്ട് ഈ മെഷീനകത്ത് എത്ര നമ്പർ ഓഫ് പോൾസ് ഉണ്ട് ഇൻ ടു പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് നമ്പർ ഓഫ് പാരലൽ പാത്സ് ഈക്വൽ ടു പി ഇൻ ടു പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് എന്നാൽ വേവ് വൈൻഡിങ്ങിലാവുന്ന സമയത്ത് ഇതിനകത്ത് കറണ്ട് പാസ് ചെയ്യാൻ വേണ്ടി രണ്ടേ രണ്ട് പാത്തേ ഉണ്ടാവുള്ളൂ ഒരു കോയിൽ കണക്ട് ചെയ്യുമ്പോൾ രണ്ടേ രണ്ട് പാത്തേ നമുക്ക് ഉണ്ടാവുള്ളൂ നമ്പർ ഓഫ് പാരലൽ പാത്സ് ഈക്വൽ ടു രണ്ട് പാരലൽ പാത്ത് മാത്രം പോരാ ഇൻ ടു പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് അപ്പോൾ എന്താണ് ഈ പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ലാപ്പ് വൈൻഡിങ് എന്ന് പറഞ്ഞിരുന്നു ലാപ്പ് വൈൻഡിങ് എന്ന് പറയുന്നത് അഡ്ജസൻ്റ് ആയിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ്സിലാണ് നമ്മൾ ആരെ കണക്ട് ചെയ്യുന്നത് ഒരു കോയിലിൻ്റെ രണ്ട് എൻഡ് കണക്ട് ചെയ്യുന്നു സപ്പോസ് ഞാൻ അഡ്ജസൻ്റ് കണക്ട് ചെയ്യുന്നതിന് പകരം ഇയാളെ ഒന്ന് ഷിഫ്റ്റ് ചെയ്തു ആക്ച്വലി ഇവിടെയായിരുന്നു കണക്ട് ചെയ്തിരിക്കേണ്ടത് പക്ഷേ ഇവിടേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു ഒരു കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ഷിഫ്റ്റ് ചെയ്തു അതിനെയാണ് സിംപ്ലക്സ് വൈൻഡിങ് എന്ന് പറയുന്നത് സപ്പോസ് ഇതിനെ രണ്ട് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ഷിഫ്റ്റ് ചെയ്തു ദാറ്റ് ഈസ് കോൾഡ് ഡുപ്ലക്സ് അപ്പോൾ എത്ര കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ആക്ച്വൽ പൊസിഷനിൽ നിന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്തോ എത്ര കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് നമ്മൾ ആക്ച്വൽ പൊസിഷനിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തോ ദാറ്റ് ഈസ് കോൾഡ് പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് സിംപ്ലക്സ് ഡുപ്ലക്സ് ട്രിപ്ലക്സ്
അങ്ങനെ എത്ര ലമീറ്റർ ഇടുമ്പോഴെങ്കിലും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നോ അത്രയും ഫ്ലെക്സുകളായിട്ടാണ് നമ്മൾ വൈൻഡിങ്ങിനെ പറയുന്നത്. ദാറ്റ് ഈസ് സിംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ഷിഫ്റ്റ് ചെയ്യുക. സിമിലർലി ഇവിടെയും അതേപോലെ തന്നെ ഒരു കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ആണ് ഷിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ ദാറ്റ് ഇസ് കോൾഡ് സിംപ്ലക്സ് വൈൻഡിങ്. രണ്ട് കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റ് ആണ് ഷിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ ദാറ്റ് ഇസ് കോൾഡ് ഡ്യൂപ്ലക്സ് വൈൻഡിങ്. സോറി, അപ്പോൾ നമ്പർ ഓഫ് പാരൽ പാത്സ് എന്ന് പറയുന്നത് സിംപ്ലക്സ് വൈൻഡിങ്ങിനും ഡ്യൂപ്ലക്സ് വൈൻഡിങ്ങിനും ട്രിപ്ലക്സ് വൈൻഡിങ്ങിനും ഓരോന്നും ഡിഫറെൻ്റ് ആണ്. മീൻസ് ലാബ് വൈൻഡിങ്ങിലാകുന്ന സമയത്ത് നമ്പർ ഓഫ് പാരൽ പാത്സ് ഈക്വൽ ടു എത്ര പോൾസ് ഉണ്ടോ അത്രയും പോൾസ് ഇൻറ്റു പ്ലക്സ് ഓഫ് ദി വൈൻഡിങ്. സിംപ്ലക്സ് ആവുന്ന സമയത്ത് പി, ഡ്യൂപ്ലക്സ് ആവുന്ന സമയത്ത് 2p, ട്രിപ്ലക്സ് ആവുന്ന സമയത്ത് 3p. അതേപോലെ ഇവിടെ നമ്പർ ഓഫ് പാരൽ പാത്സ് സിംപ്ലക്സ് വേവ് വൈൻഡിങ് ആണെങ്കിൽ ഇറ്റ് ഇസ് 2, ഡ്യൂപ്ലക്സ് വേവ് വൈൻഡിങ് ആണെങ്കിൽ 4, ട്രിപ്ലക്സ് വേവ് വൈൻഡിങ് ആണെങ്കിൽ 6. നോർമലി നമുക്ക് സിമ്പിൾ വേവ് സിംപ്ലക്സ് മാത്രമേ വേവ് വൈൻഡിങ്ങിൽ അങ്ങനെ അധികം യൂസ് ചെയ്യാറുള്ളൂ. സോ 2 ആണ് നമ്പർ ഓഫ് പാരൽ പാത്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് പറയാൻ കാരണം പ്ലക്സ് ഓഫ് ദി വൈൻഡിങ് നമ്പർ ഓഫ് പാരൽ പാത്സ് ഇക്വൽ ടു പി നമ്പർ ഓഫ് പാത്സ് ഇക്വൽ ടു 2 ഇത്രയാണ് നമ്മൾ തിയറി പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആസ് എൻ എക്സാം പോയിന്റ് ഓഫ് വ്യൂ, ആസ് എ കോമ്പറേറ്റീവ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ, നമുക്ക് ഈ ഒരു സാധനം കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും പി എസ് സി ചോദിച്ചതാണ് വാട്ട് ഇസ് നമ്പർ ഓഫ് പാരൽ പാത്സ് ഇൻ വേവ് വൈൻഡിങ് ഓർ നമ്പർ ഓഫ് പാരൽ പാത്സ് ഇൻ ലാപ് വൈൻഡിങ് എന്ന് ചോദിച്ചു. ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷൻ പി ആയിരുന്നു, സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു പി ഇൻ പ്ലക്സ് ഓഫ് ദി വൈൻഡിങ്. സോ ദാറ്റ്സ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഡിഫറൻസ്. രണ്ടാമത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് പാരൽ പാത്സ് ഈക്വൽ ടു പി ഇൻറ്റു പ്ലക്സ്, ഹിയർ നമ്പർ ഓഫ് പാരൽ പാത്സ് ഈക്വൽ ടു 2 ഇൻറ്റു പ്ലക്സ് ഓഫ് ദി വൈൻഡിങ്. സോ അപ്പോൾ നമുക്കിവിടെ കണക്ഷൻസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് പാരൽ പാത്സ് പി ആണ്, റൈറ്റ്? നമ്പർ ഓഫ് പാരൽ പാത്ത് പി ആണ്, ഓർത്തിരിക്കണം, നമ്പർ ഓഫ് പാരൽ പാത്ത് പി ആണ്. സോ നമ്പർ ഓഫ് പാരൽ പാത്ത് പി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആർമേച്ചറിൽ നിന്ന് പുറത്തെടുക്കുന്ന, കമ്പ്യൂട്ടർ സെഗ്മെന്റിൽ നിന്ന് പുറത്തെടുക്കുന്ന കറണ്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഡി സി വോൾട്ടേജ് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര ബ്രഷ് വേണ്ടി വരും? പി നമ്പർ ഓഫ് ബ്രഷസ് വേണ്ടി വരും. നമ്പർ ഓഫ് പാരൽ പാത്ത് പി ആയതുകൊണ്ട് തന്നെ നമുക്കത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രഷിൻ്റെ എണ്ണവും പി നമ്പർ ഓഫ് ബ്രഷസ് വേണം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് നമ്പർ ഓഫ് പാരൽ പാത്സ് എന്ന് പറയുന്നത് 2 ആണ്. അതുകൊണ്ട് ഈ വേവ് വൈൻഡിങ്ങിൽ നമുക്ക് എത്ര ബ്രഷ് മതി? 2 ബ്രഷ് മതി. ക്ലിയർ? ദെൻ ലാസ്റ്റ് ഡിഫറൻസ് ഈസ് ദാറ്റ് ലാപ്പ് വൈൻഡിങ് നമ്മൾ ലോ വോൾട്ടേജ് ഹൈ കറണ്ട് അപ്ലിക്കേഷൻസിലാണ് നമ്മൾ ലാപ്പ് വൈൻഡിങ് യൂസ് ചെയ്യുക. ഹൈ വോൾട്ടേജ് ലോ കറണ്ട് അപ്ലിക്കേഷൻസിലാണ് നമ്മൾ വേവ് വൈൻഡിങ് യൂസ് ചെയ്യുക. ഇതും എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? നമ്പർ ഓഫ് പാരൽ പാത്സ്. ഇവിടെ നമ്പർ ഓഫ് പാരൽ പാത്സിൻ്റെ എണ്ണം കൂടുതലാണ്, ഇവിടെ നമ്പർ ഓഫ് പാരൽ പാത്തിൻ്റെ എണ്ണം കുറവാണ്. പാരൽ പാത്തിൻ്റെ എണ്ണം കൂടുമ്പോൾ നമുക്ക് എവിടെ യൂസ് ചെയ്യാൻ പറ്റും? ഹൈ കറണ്ട് ഫ്ലോന് യൂസ് ചെയ്യാൻ പറ്റും, ഹൈ കറണ്ട് അപ്ലിക്കേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റും. പാരൽ പാത്തിൻ്റെ എണ്ണം കുറവാണെങ്കിൽ നമുക്ക് ലോ കറണ്ട് അപ്ലിക്കേഷൻസിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ക്ലിയർ? സോ ദിസ് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ആർമേച്ചർ വൈൻഡിങ് ആൻഡ് ലാപ്പ് വൈൻഡിങ് ആൻഡ് വേവ് വൈൻഡിങ്. അപ്പോൾ നമുക്ക് ഈ ലാപ്പ് വൈൻഡിങ്ങിലും വേവ് വൈൻഡിങ്ങിലും ഉള്ള ഒരുപാട് ഒരു വൈഡ് ടോപ്പിക്കാണ് ലാപ്പ് വൈൻഡിങ് ആൻഡ് വേവ് വൈൻഡിങ്. സോ നമുക്ക് ഇത്രയും കേരള ബേസിൽ ചോദിച്ച് കണ്ട, ആസ് എൻ ഇലക്ട്രീഷ്യൻ ആൻഡ് ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ലൈൻമാൻ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് കേരള ബേസിൽ ചോദിച്ച് കണ്ടിട്ടുള്ളൂ, ഇതിന് എക്സ്ട്രാ ആയിട്ട് ചോദിച്ച് കണ്ടിട്ടില്ല. ലാപ്പ് വൈൻഡിങ് വേവ് വൈൻഡിങ് ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്. സപ്പോസ് നമുക്ക് സെക്കൻഡ് സ്റ്റേജിൽ, നമ്മുടെ സെക്കൻഡ് റിവിഷൻ സ്റ്റേജിൽ നമുക്ക് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് ഇലാബറേറ്റ് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇത് മതി, ഇത് കൂടുതലൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ആസ് എൻ ഇലക്ട്രീഷ്യൻ പോയിന്റ് ഓഫ് വ്യൂ, ആസ് എ ലൈൻമാൻ പോയിന്റ് ഓഫ് വ്യൂ, റൈറ്റ്? മറ്റ് എക്സാമ്പിൾക്ക് ഇങ്ങനെയല്ല, മറ്റ് എക്സാമ്പിൾക്ക് ഇതിൻ്റെ പിച്ചും കോർ പിച്ച്, പോൾ പിച്ച്, വൈൻഡിങ് ഫ്രണ്ട് പിച്ച്, ബാക്ക് പിച്ച്, അത് ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ റിലേഷൻസും അതിൻ്റെ ഇക്വേഷൻസും ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ബട്ട് ഇലക്ട്രീഷ്യൻ എക്സാമിനോ ലൈൻമാൻ എക്സാമിനോ അത്തരം ചോദ്യങ്ങൾ കണ്ടിട്ടില്ല. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ ലാബ് വൈൻഡിങ്ങും വേവ് വൈൻഡിങ്ങും. സോ ദിസ് ദാറ്റ്സ് ഓൾ അബൌട്ട് ആർമേച്ചർ വൈൻഡിങ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ നോക്കാം, ദാറ്റ് ഈസ് ഇ എം എഫ് ഇക്വേഷൻ ഓഫ് എ ഡി സി ജനറേറ്റർ. ഇ എം എഫ് ഇക്വേഷൻ, ഇ എം എഫ് ഇക്വേഷൻ എന്ന് പറയുന്നത്, ഇ എം എഫ് ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന ഇ എം എഫിൻ്റെ വാല്യൂ, ദ ഇ എം എഫ് ജനറേറ്റഡ് ഇൻ എ ഡി സി ജനറേറ്റർ ഇസ് ഈക്വൾ ടു 5ZnP/60A. 5ZnP/60A ഇതാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഇ എം എഫിൻ്റെ വാല്യൂ, 5ZnP/60A. ഇവിടെ ഓരോ ടേം എന്താണെന്ന് നോക്കുക. ഇതിൻ്റെ ഡെറിവേഷൻ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സോ 5, ഇറ്റ്സ് എ ഫ്ലക്സ്, ഫ്ലക്സ് പെർ പോൾ, ഒരു പോളിലുള്ള ഫ്ലക്സ് യൂണിറ്റ് വെബറിലാണ്. നെക്സ്റ്റ് വൺ ഇസെഡ്, ഇസെഡ് മീൻസ് ടോട്ടൽ നമ്പർ ഓഫ് കണ്ടക്ടേഴ്സ്, ടോട്ടൽ ആർമേച്ചർ കണ്ടക്ടേഴ്സ്. അപ്പോൾ ടോട്ടൽ ആർമേച്ചർ കണ്ടക്ടർ എന്ന് പറയുന്നത് ആർമേച്ചറിൽ നമ്മൾ സ്ലോട്ടുകളായിട്ടാണ് കണ്ടക്ടർ വയ്ക്കുക, ഇതേപോലെ സ്ലോട്ട്സിലാണ് കണ്ടക്ടർ വയ്ക്കുക.
ഒരു സ്ലോട്ടിൽ നമുക്ക് ചിലപ്പോൾ ഒരു കണ്ടക്ടർ ആയിരിക്കാം, ചിലപ്പോൾ രണ്ട് കണ്ടക്ടർ ആയിരിക്കാം, ചിലപ്പോൾ മൂന്ന് കണ്ടക്ടർ ആയിരിക്കാം. സോ ടോട്ടൽ നമ്പർ ഓഫ് ആർമേച്ചർ കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് സ്ലോട്ട്സ് ഇൻറ്റു എത്ര സ്ലോട്ട് ഉണ്ടോ അത് ഇൻറ്റു നമ്പർ ഓഫ് കണ്ടക്ടേഴ്സ് പെർ സ്ലോട്ട്. കണ്ടക്ടേഴ്സ് പെർ സ്ലോട്ട്, ഒരു സ്ലോട്ടിൽ എത്ര കണ്ടക്ടർ ഉണ്ട്, നമ്പർ ഓഫ് സ്ലോട്ട്സ് ഇൻറ്റു ഒരു സ്ലോട്ടിൽ എത്ര കണ്ടക്ടർ ഉണ്ടെന്നുള്ളതാണ് ടോട്ടൽ ആർമേച്ചർ കണ്ടക്ടർ എന്ന് പറയുന്നത്. ദ നെക്സ്റ്റ് വൺ, മൂന്നാമത്തെ ടേം എൻ ആണ്. എൻ ഈസ് നത്തിങ് ബട്ട് സ്പീഡ് ഓഫ് റൊട്ടേഷൻ ഇൻ ആർ പി എം. സ്പീഡ് ഓഫ് റൊട്ടേഷൻ ഇൻ ആർ പി എം. എ എന്ന് പറയുന്നത് നമ്പർ ഓഫ് പാരലൽ പാത്സ്. ഇത് നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു നമ്പർ ഓഫ് പാരലൽ പാത്ത് ലാപ്പ് പോയിൻറ്റിങ്ങിനും വേവ് പോയിൻറ്റിങ്ങും രണ്ടും രണ്ടാണ്. സപ്പോസ് ഇറ്റ്സ് എ ലാപ്പ് പോയിൻറ്റിങ് ഇറ്റ്സ് നമ്പർ ഓഫ് പാരലൽ പാത്ത് ഇക്വൽ ടു ടു. സപ്പോസ് ഇറ്റ്സ് എ വേവ് വൈൻഡിങ് ഇറ്റ്സ് നമ്പർ ഓഫ് പാരലൽ പാത്ത് ഇക്വൽ ടു ടു, സോറി ലാപ്പ് പോയിൻറ്റിംഗ് ആണ് നമ്പർ ഓഫ് പാരലൽ പാത്ത് ഇക്വൽ ടു പി, വേവ് വൈൻഡിങ് ആണെങ്കിൽ നമ്പർ ഓഫ് പാരലൽ പാത്ത് ഇക്വൽ ടു ടു. സോ 60 എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ ഇ എം എഫ് ഇക്വേഷൻസിൽ വരുന്ന പാരാമീറ്റേഴ്സ്. ഇത്രയും വാല്യൂസ് ആണ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇ എം എഫ് ഇക്വേഷൻ എന്ത് ചെയ്യാൻ പറ്റും, ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഇ എം എഫ് ഇക്വേഷൻ ഫൈൻഡ് ഔട്ട്, സോറി ഇ എം എഫ് ഇക്വേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഇ എം എഫ് എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇതിനകത്ത് നിന്ന് നോർമലി ഈ ഇക്വേഷൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇക്വേഷൻ്റെ പ്രോബ്ലം എന്ത് ചെയ്തിട്ടില്ല, ചോദിച്ച് കണ്ടിട്ടില്ല. എന്നാലും നമ്മളൊരു ആസ് എ സേഫ് സൈഡ് നമ്മൾ ഒന്ന് രണ്ട് പ്രോബ്ലം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. ഒരു പ്രോബ്ലം ഞാൻ പറയുന്നു. എ ഫോർ പോൾ ജനറേറ്റർ ഹാവിങ് എ സിംപ്ലക്സ് വേവ് വൗണ്ട്, സിംപ്ലക്സ് വേവ് വൗണ്ട് ആർമേച്ചർ ഹാസ് 51 സ്ലോട്ട്സ് കണ്ടെയ്നിങ് 20 കണ്ടക്ടേഴ്സ്. വാട്ട് വിൽ ബി ദ വോൾട്ടേജ് ജനറേറ്റഡ് ഇൻ ദ മെഷീൻ വെൻ ഡ്രിവൺ അറ്റ് 1500 ആർ പി എം, assuming the flux per flux per pole, assuming flux per pole is 7 milliweber. So this is the question. A four pole generator having a simplex wave winding armature has 51 slots and 20 conductors, each slot containing 20 conductors. What will be the voltage generated in the machine when driven at 1500 rpm and assume the flux per pole to be 7 milliweber? Well, okay, equation arayam EMF E is equal to phi ZNP by 60. Phi എന്ന് പറയുന്നത് ഫ്ലക്സ് പെർ പോൾ ആണ്. ഫ്ലക്സ് പെർ പോൾ 7 × 10⁻³ ബിക്കോസ് ഇറ്റ്സ് ഗിവൺ ഇൻ മില്ലി വെബർ ഇൻറ്റു ഇസ്. ടോട്ടൽ നമ്പർ ഓഫ് കണ്ടക്ടേഴ്സ് ഇസ് ഈക്വൾ ടു നമ്പർ ഓഫ് സ്ലോട്ട്സ് ഇൻറ്റു കണ്ടക്ടേഴ്സ് പ്ലസ് സ്ലോട്ട്, 51 × 20 ഇൻറ്റു പി നമ്പർ ഓഫ് പോൾസ് 4 ഡിവൈഡഡ് ബൈ ഫൈ ഇസഡ് പി എൻ, സോറി എന്നും കൂടി ഉണ്ട് എൻ സ്പീഡ് 1500 ആർ പി എം ഡിവൈഡ് ബൈ 60 എ. എ എന്ന് പറയുന്ന നമ്പർ ഓഫ് പാരലൽ പാത്സ് ആണ്. ഇയർ നമ്പർ ഓഫ് പാരലൽ പാത്ത് ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് ബ്രഷസ് ഓർ നമ്പർ ഓഫ് ബ്രഷസ് ഇവിടെ വേവ് വൈൻഡിങ് ആന്ന് പറഞ്ഞിട്ടുണ്ട്, സിംപ്ലക്സ് വേവ് വൈൻഡിങ് ആന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇറ്റ്സ് ടു. വൈൽ സോൾവിങ് ദിസ് ഇക്വേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീറോസ് കട്ട് ചെയ്യുക, സിക്സിനെ ഇത് 2 ആയി, ഹിയർ 3 ആയി, ഹിയർ 50 വന്നു, മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് ദ ആൻസർ ആസ് 357 വോൾട്ട്. സിമ്പിൾ പ്രോബ്ലം ആണ്, കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ന്യൂമെറിക്കലി സോൾവ് ചെയ്യാം. റെഡി, വൺ മോർ ക്വസ്റ്റ്യൻ. ആൻ 8-പോൾ ഡി സി ജനറേറ്റർ, ആൻ 8-പോൾ ഡി സി ജനറേറ്റർ ഹാസ് 960 ആർമേച്ചർ കണ്ടക്ടേഴ്സ്. And flux per pole is, flux per pole is 20 milliweber, running at 500 RPM. Calculate the EMF generated when the armature is connected as simplex lap winding. Simplex lap winding. So, well, E is equal to phi ZNP by 60A എന്നുള്ളതാണ് നമ്മുടെ റിലേഷൻ. ഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇ എം എഫ്, 20 × 10⁻³. ഇസഡ് ടോട്ടൽ നമ്പർ ഓഫ് കണ്ടക്ടേഴ്സ് വിച്ച് ഇസ് 960, ആൻഡ് സ്പീഡ് വിച്ച് ഇസ് 500 ആർ പി എം, പി നമ്പർ ഓഫ് പോൾസ് 8 ഡിവൈഡ് ബൈ 60 × നമ്പർ ഓഫ് പാരൽ പാത്സ്, ഇറ്റ് സിംപ്ലക്സ് ലാപ്പ് വൈൻഡിങ് ആണ്. സോ ഇറ്റ്സ് അഗെയിൻ 8. വൈൽ സോൾവിങ് ന്യൂമറിക്കൽ യു വിൽ ഗെറ്റ് ഇറ്റ് ആസ് 160 വോൾട്ട്. ന്യൂമറിക്കൽ സോൾവ് ചെയ്യേണ്ട പറഞ്ഞു തരണ്ടെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇങ്ങനത്തെ എക്സ്പ്രഷൻ വരുന്ന സമയത്ത് ഓരോന്ന് മൾട്ടിപ്ലൈ ചെയ്യാൻ നിൽക്കുന്നത് ഡയറക്റ്റ് കട്ടിങ് മെത്തേഡ് യൂസ് ചെയ്യാം.
ഇവിടെ 8 ഉം 8 ഉം കട്ട് ചെയ്യ ഈ 0 ഈ 0 കട്ട് ആയി അതേപോലെ തന്നെ 6 ഇതിനത്തെ 6 ല 3 വെച്ച് കട്ട് ചെയ്യാം 3 2 ഇവിടെ 2 വെച്ച് കട്ട് ആയി then again ഇത് നമുക്ക് 2 വെച്ച് കട്ട് ചെയ്യാം which is 16 means ഡയറക്റ്റ് ആയിട്ട് 6 വെച്ച് കട്ട് ചെയ്യാൻ പറ്റും ആയിരുന്നു 16 ഇനി എന്ത് ചെയ്യാം മൾട്ടിപ്ലൈ ചെയ്യാം ഈ മൈനസ് 3 എന്നുള്ളത് ഇത് 0 പോയി ഈ 0 പോയി ഈ 0 പോയി അപ്പോൾ 16 ഇൻടു 2 32 32 into 5 116 that's the answer 160 volt appo ingeyana namu problem cheya suppose idu simplex wave winding aanu vicharikka simplex wave winding aayirikka idhe problem thanne simplex wave winding aanu vicharikka appo namukku aage change varuna aarana ivda a da value aanu change varunu a da value change vannu kaniyale ivda 8 nu pagaram aaru varum 2 varum 8 nu pagaram 2 varum suppose 8 nu pagaram 2 varum क्वेश्चन इंगे तरह पकर द ई एम एफ जनरेटेड ऑफ ए सिंपलेस्ट लैपवेव वाइंडिंग इज 160 सपोज इफ द कॉइल इज सिंपलेस्ट वेव वाइंडिंग व्हाट इज द जनरेटेड ई एम एफ ई वैल्यू मात्रम तरह ई वैल्यू मात्रम തന്നിട്ട് ഇതൊന്നും തരാതെ ഈ വാല്യൂ മാത്രം सपोज 160 ആണ് നമ്മുടെ വോൾട്ടേജ് അങ്ങനെയാണെങ്കിൽ സിംപ്ലെക്സ് വേവ് വൈൻഡിംഗ് ലാപ് വൈൻഡിംഗ് ആവുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ സിംപ്ലെക്സ് വേവ് വൈൻഡിംഗ് ആവുന്ന സമയത്ത് എന്താവും സിംപ്ലെക്സ് ലാപ് വൈൻഡിംഗ് വേവ് വൈൻഡിംഗ് ആവുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് ഇവിടെ 8 പോൾ തരണം അത് വേറെ കാര്യം 8 പോൾ പകരം ഇവിടെ ആര് വരും 2 വരും ഇനി സപ്പോസ് 8 പോൾ തന്നില്ല എന്ന് വിചാരിക്കുക 8 പോൾ ന് വരും 2 വരും ഇനി എന്ത് ചെയ്യുന്നു ഇവിടെ ഡിവൈഡ് ബൈ സോറി ഇൻടു 160 ഇൻടു 4 which is 640 വോൾട്ട് ഈ 8 പോൾ തരണം ട്ടോ പ്രോബ്ലത്തിൽ 8 പോൾ ഉണ്ടെന്ന് തരണേ എങ്കിൽ മാത്രമേ ഈ 4 എന്ന് പറയുന്ന റിലേഷൻ നമുക്ക് കിട്ടുള്ളൂ 8 പോൾ ആണെങ്കിൽ 8 പോൾ മെഷീൻ ആണെങ്കിൽ 8 ബൈ 2 ദാറ്റ്സ് ഈക്വൽ ടു 4 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ സിംപ്ലക്സ് ലാപ് വൈൻഡിംഗിനും സിംപ്ലക്സ് ലീവ് വൈൻഡിംഗിനും തമ്മിലുള്ള വോൾട്ടേജിന്റെ റിലേഷൻ കണ്ടുപിടിക്കാൻ പറ്റും സോ ഇതാണ് നമ്മുടെ ആർമേച്ചർ വൈൻഡിംഗും അതേപോലെ തന്നെ ഇഎംഎഫ് ഇക്വേഷനും പറയുന്നത് ഇത്രയാണ് നമുക്ക് ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നും കാര്യമായിട്ട് ആവശ്യമുള്ളത് ആസ് എൻ ഇലക്ട്രീഷ്യൻ ലൈൻമാൻ പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ വേവ് വൈൻഡിംഗ് ലാപ് വൈൻഡിങ്ങിന് കുറച്ചുകൂടി ഡെപ്തിലേക്ക് ഇപ്പോൾ നിങ്ങൾ പോകണമെന്ന് ഞാൻ പറയുന്നില്ല കാരണം ചോദ്യം ചോദിച്ച് കണ്ടിട്ടില്ല നമ്മുടെ സംബന്ധിച്ചിടത്തോളം സമയം കുറവാണ് അപ്പോൾ ആവശ്യമുള്ള സാധനം മാത്രം നമ്മൾ പഠിച്ചാൽ മതി വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പഠിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല സോ ദാറ്റ്സ് ഓൾ ഫോർ ആർമേച്ചർ വൈൻഡിംഗ് താങ്ക്